പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള സെമി ഓട്ടോമാറ്റിക് വാഷിംഗ് മെഷീനുകളെ കുറിച്ചിട്ടാണ് പറയുന്നത്. നമുക്ക് ധൈര്യമായിട്ട് വാങ്ങിക്കാൻ കഴിയാവുന്ന 5 സെമി ഓട്ടോമാറ്റിക് വാഷിംഗ് മെഷീനുകളുടെ മോഡലുകളാണ് ഈ ഒരു വീഡിയോയിൽ പറയുന്നത്. ഏറ്റവും ബെസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അവയുടെ ബിൽഡ് ക്വാളിറ്റിയും അതേപോലെ തന്നെ ആ വാഷിംഗ് മെഷീൻ നമുക്ക് തരുന്ന വാഷിംഗ് ക്വാളിറ്റിയും അതുപോലെ തന്നെ ആ ഒരു ബ്രാൻഡിൻ്റെ ക്വാളിറ്റിയും ആ ഒരു ബ്രാൻഡിൻ്റെ തന്നെ സർവീസ് അവൈലബിലിറ്റിയും എല്ലാം കണക്കാക്കിയതിന് ശേഷം അതിനകത്ത് ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള 5 ബ്രാൻഡുകളെയാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. സെമി ഓട്ടോമാറ്റിക് വാഷിംഗ് മെഷീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു വാഷിംഗ് മെഷീനകത്ത് 2 ട്രേകളാണ് വരുന്നത്, അല്ലെങ്കിൽ 2 ടബുകളാണ് വരുന്നത്. ഒരു വാഷിംഗ് ടബും അതേപോലെ തന്നെ ഒന്ന് ഡ്രൈയിങ് ടബും അല്ലെങ്കിൽ ഡ്രയർ എന്ന് പറയുന്ന ഒരു ടബുമാണ് വരുന്നത്. നമ്മൾ തുണിയിട്ട് വാഷ് ചെയ്തതിന് ശേഷം ഈ വാഷിംഗ് ടബിനകത്ത് തുണിയെടുത്ത് സ്പിൻ ടബിനകത്തിട്ട് സ്പിൻ ചെയ്ത് ഉണക്കിയെടുക്കുകയാണ് പതിവ്. ഈ സെമി ഓട്ടോമാറ്റിക് വാഷിംഗ് മെഷീന് കുറച്ച് പ്രത്യേകതകളും കുറച്ച് പോരായ്മകളും ഉണ്ട്. അവ ഏതെല്ലാമാണെന്ന് നോക്കാം. നമ്മൾ ഈ സെമി ഓട്ടോമാറ്റിക് വാഷിംഗ് മെഷീനകത്ത് ഉള്ള നേട്ടങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണ വാഷിംഗ് മെഷീനുകളെ അപേക്ഷിച്ച് വൈദ്യുതി ചാർജ് വളരെ കുറച്ചാണ് സെമി ഓട്ടോമാറ്റിക് വാഷിംഗ് മെഷീൻ വരുന്നത്. അതുപോലെ തന്നെ സാധാരണ വാഷിംഗ് മെഷീനുകളെക്കാൾ കുറച്ച് കറണ്ട് മതിയാകുന്നു. അതുപോലെ തന്നെ സർവീസ് കോസ്റ്റ് വളരെ കുറവാണ്, കംപ്ലൈൻ്റ് ആവാനുള്ള ചാൻസും കുറവാണ്. ഇതിനകത്ത് ഇലക്ട്രോണിക്സ് പാർട്സുകളൊന്നും വരാത്തത് കൊണ്ട് തന്നെ ഇത് റിപ്പയർ ആയി കഴിഞ്ഞാൽ തന്നെയും ശരിയാക്കാനുള്ള കോസ്റ്റ് വളരെ കുറവാണ്. അതേപോലെ തന്നെ ഈ ഒരു വാഷിംഗ് മെഷീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റഫ് യൂസിന് കൂടുതൽ അനുയോജ്യമാണ്. നമുക്ക് പുറത്തൊക്കെ വെച്ച് ഉപയോഗിക്കാനും ബാത്റൂമിലൊക്കെ വെച്ച് ഉപയോഗിക്കാനും ഒക്കെ ഏറ്റവും അനുയോജ്യമായത് സെമി ഓട്ടോമാറ്റിക് വാഷിംഗ് മെഷീനാണ്. അതിന് 2-3 കാരണങ്ങളുണ്ട്. ഒന്നാമത്തെ കാര്യം ഇലക്ട്രോണിക് പാർട്സുകളൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ പെട്ടെന്ന് കേടാവുന്നില്ല. രണ്ടാമത്തത് ഈ ഒരു സെമി ഓട്ടോമാറ്റിക് വാഷിംഗ് മെഷീൻ്റെ ബോഡികൾ മാത്രമാണ് പ്ലാസ്റ്റിക് ബോഡി വരുന്നത്, ബാക്കിയുള്ളവയെല്ലാം മെറ്റൽ ബോഡികളാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു മെറ്റൽ ബോഡികൾ ഈ മഴയുടെ ഈർപ്പത്തിൻ്റെ സാന്നിധ്യം ഉണ്ടെങ്കിൽ തുരുമ്പ് പിടിച്ച് പോകാനുള്ള സാധ്യത കൂടുതലാണ്. എന്നാൽ ഈ ഒരു പ്ലാസ്റ്റിക് ബോഡികൾ ഒരു കാരണവശാലും തുരുമ്പ് പിടിച്ച് പോകുന്നില്ല. അതുകൊണ്ട് തന്നെ റഫ് യൂസിന് കൂടുതൽ അനുയോജ്യം എന്ന് പറയുന്നതും ഈ ഒരു സെമി ഓട്ടോമാറ്റിക് വാഷിംഗ് മെഷീനുകൾ തന്നെയാണ്. ഈ ഒരു സെമി ഓട്ടോമാറ്റിക് വാഷിംഗ് മെഷീൻ്റെ പോരായ്മ എന്ന് പറയുന്നത് ഇതിനകത്തൊരു മാൻ പവർ എപ്പോഴും ആവശ്യമാണ് എന്നുള്ളതാണ്. ഫുള്ളി ഓട്ടോമാറ്റിക് വാഷിംഗ് മെഷീൻ തുണിയിട്ട് ഓണാക്കി കഴിഞ്ഞാൽ പിന്നെ ഒന്നും നോക്കണ്ട, കഴുകി ഉണങ്ങി നമുക്ക് ലഭിക്കുമ്പോൾ ഈ ഒരു സെമി ഓട്ടോമാറ്റിക് വാഷിംഗ് മെഷീൻ വാഷിംഗ് ചെയ്യുമ്പോൾ വെള്ളം നിറയ്ക്കുകയും വെള്ളം കളയുകയും അതേപോലെ തന്നെ അതിനകത്ത് എടുത്ത് സ്പിന്നിനകത്തോട്ട് ഇട്ട് കൊടുക്കുകയും ഒക്കെ ചെയ്യേണ്ട ഒരു ആവശ്യം വരുന്നത് നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഫുള്ളി ഓട്ടോമാറ്റിക് വാഷിംഗ് മെഷീൻ ഉപയോഗിച്ചവരാരും സെമിയിലോട്ട് തിരിച്ചു പോകാതെ ഇരിക്കുന്നതാണ് നല്ലത്. വാഷിംഗ് മെഷീൻ ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ കൊയിനുകൾ, അതേപോലെ സേഫ്റ്റി പിന്ന്, മറ്റു ഹുക്കുകൾ, അതേപോലെ ഇളകി കിടക്കുന്ന ബട്ടൺസ് മുതലായതൊക്കെ വാഷിംഗ് മെഷീനകത്ത് ഇടാതിരിക്കുക. ഇവ വാഷിംഗ് മെഷീൻ്റെ അകത്ത് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ ഡ്രെയിൻ വെല്ലം ഒക്കെ കംപ്ലൈൻ്റ് ആവുകയും ഈ വാഷിംഗ് മെഷീനകത്ത് വീഴുന്ന വെള്ളം അതേപോലെ തന്നെ അങ്ങ് പുറത്തോട്ട് പോകാനും ഒക്കെ ഉള്ള സാധ്യതയുണ്ട്. അത് നമ്മൾ ഇതേപോലുള്ള സാധനങ്ങൾ ഷർട്ടിൻ്റെ ഒക്കെ പോക്കറ്റിലുണ്ടോ എന്ന് നോക്കിയതിന് ശേഷം വേണം വാഷിംഗ് മെഷീനകത്ത് ഇട്ട് കൊടുക്കാൻ. നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഇലക്ട്രോടെക് മലയാളം എന്ന് പറയുന്ന ഒരു ചെറിയ യൂട്യൂബ് ചാനലാണ്. ഹോം അപ്ലയൻസുകളുടെ ഒരു ക്ലാസിഫിക്കേഷനൊക്കെയാണ് ഈ ഒരു ചാനലിനകത്ത് പ്രധാനമായിട്ടും ചെയ്യുന്നത്. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്പെടുവാണെങ്കിൽ ഈ ഒരു ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കുക. വാഷിംഗ് മെഷീനൊക്കെ പർച്ചേസ് ചെയ്യുന്നതിന് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നമ്മൾക്ക് കമൻറ്റുകളായിട്ട് ചോദിക്കാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മളുടെ ഈ ഒരു പറയുന്ന പ്രോഡക്റ്റുകളുടെ എല്ലാം ഓൺലൈൻ ലിങ്കുകൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടിട്ടുണ്ട്. നിങ്ങൾ ഓൺലൈനായിട്ടാണ് വാങ്ങിക്കാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ നമ്മളുടെ ഈ ഒരു ലിങ്ക് ഉപയോഗിച്ച് വാങ്ങിച്ചു കഴിഞ്ഞാൽ നല്ലതായിരിക്കും. മോഡലുകളൊന്നും തെറ്റിപ്പോകാതെ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ സാധിക്കുന്നു. ഇനി ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള സെമി ഓട്ടോമാറ്റിക് വാഷിംഗ് മെഷീനുകളുടെ കൂട്ടത്തിൽ നമ്മൾ 5ാമതായിട്ട് കൊടുത്തിരിക്കുന്നത് വോൾട്ടാസ് ആണ്. വോൾട്ടാസിൻ്റെ ബിക്കു എന്ന് പറയുന്ന 7 kg 5 സ്റ്റാർ വാഷിംഗ് മെഷീനുകളെയാണ്. ഈ ഒരു വാഷിംഗ് മെഷീൻ്റെ സ്പിൻ സ്പീഡ് എന്ന് പറയുന്നത് 1350 RPM ആണ് വരുന്നത്. ഈ ഒരു വാഷിംഗ് മെഷീനകത്ത് 3 വ്യത്യസ്തമായിട്ടുള്ള വാഷിംഗ് പ്രോഗ്രാമുകളാണുള്ളത്. ഈ ഒരു വാഷിംഗ് മെഷീനകത്ത് 2 വേ വാട്ടർ ഫ്ലോ സിസ്റ്റം എന്ന് പറയുന്നൊരു സിസ്റ്റം ഉണ്ട്. അതായത് സാധാരണ എല്ലാ വാഷിംഗ് മെഷീനകത്തും ഒരു വഴിയിൽ കൂടി വെള്ളം വരുമ്പോൾ ഈ ഒരു വാഷിംഗ് മെഷീനകത്ത് 2 വേയിലൂടെ വെള്ളം വന്ന് തുണിയെ കൂടുതൽ വൃത്തിയാക്കുവാൻ വേണ്ടിയുള്ള ഒരു സിസ്റ്റമാണ് ഇത്. ഈ ഒരു വാഷിംഗ് മെഷീനകത്ത് കോളർ സ്ക്രബ്ബർ എന്ന് പറയുന്ന ഫെസിലിറ്റി ഉണ്ട്. അതുപോലെ തന്നെ ഈ ഒരു വാഷിംഗ് മെഷീന് 2 വർഷമാണ് ഫുൾ വാറണ്ടി എന്ന് പറഞ്ഞാൽ 5 വർഷം മോട്ടോറുകൾക്ക് വാറണ്ടി ഉണ്ട്. ഈ ഒരു വാഷിംഗ് മെഷീൻ്റെ ഏകദേശ വില എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 9500 10,000 രൂപയാണ് വില വരുന്നത്. ഈ ഒരു വാഷിംഗ് മെഷീൻ്റെ ലിങ്കും നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കിടക്കുന്നുണ്ട്. ഇനി ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള സെമി ഓട്ടോമാറ്റിക് വാഷിംഗ് മെഷീനുകളുടെ കൂട്ടത്തിൽ 7ാമതായിട്ട് കൊടുത്തിരിക്കുന്നത് പാനാസോണിക് ആണ്. പാനാസോണിക്കിൻ്റെ 7 kg 5 സ്റ്റാർ
സെമി ഓട്ടോമാറ്റിക് വാഷിംഗ് മെഷീനുകളാണ് ഇവ എന്ന് പറയുന്നത്. ഈ ഒരു വാഷിംഗ് മെഷീൻ്റെ സ്പിൻ സ്പീഡ് എന്ന് പറഞ്ഞാൽ 1350 RPM ആണ് വരുന്നത്. ഈ ഒരു വാഷിംഗ് മെഷീനകത്ത് 3 വ്യത്യസ്തമായിട്ടുള്ള വാഷ് ഓപ്ഷനുകളാണ് ഉള്ളത്. അതേപോലെ തന്നെ ആക്റ്റീവ് ഫോം സിസ്റ്റം എന്ന് പറയുന്ന ഒരു ഫെസിലിറ്റി ഉണ്ട്. അതായത് നമ്മളിടുന്ന ഡിറ്റർജൻറ്റിനെ ഇതൊരു ആക്റ്റീവ് ഫോമുകളായിട്ട് പതകളായിട്ട് കൺവെർട്ട് ചെയ്യുകയും ഈ ഒരു ഫോം ഉപയോഗിച്ച് നമ്മുടെ തുണികളെ കൂടുതൽ വൃത്തിയാക്കുകയും ചെയ്യുന്നു. അതേപോലെ തന്നെ തുണികളെ കൂടുതൽ വൃത്തിയാക്കുവാൻ വേണ്ടിയിട്ട് സ്പെഷ്യൽ ആയിട്ടുള്ള 5 വിങ്സ് പൾസറേറ്ററുകളാണ് ഇതിനകത്ത് വന്നിരിക്കുന്നത്. ഈ ഒരു വാഷിംഗ് മെഷീന് 2 വർഷമാണ് ഫുൾ വാറണ്ടി, 5 വർഷമാണ് ഈ ഒരു വാഷിംഗ് മെഷീൻ്റെ മോട്ടോർ വാറണ്ടി എന്ന് പറയുന്നത്. ഈ ഒരു വാഷിംഗ് മെഷീൻ്റെ വില ഏകദേശം 10,000 രൂപയാണ്. ഈ ഒരു വാഷിംഗ് മെഷീൻ്റെ ലിങ്കും നമ്മളുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കിടക്കുന്നുണ്ട്. ഇനി ഏറ്റവും ബെസ്റ്റായിട്ടുള്ള വാഷിംഗ് മെഷീനുകളുടെ കൂട്ടത്തിൽ നമ്മൾ മൂന്നാമതായിട്ട് ഉൾപ്പെടുത്തിയിരിക്കുന്നത് വേർപൂളാണ്. വേർപൂളിൻ്റെ 7.5 kg 5 സ്റ്റാർ വാഷിംഗ് മെഷീനാണ്. ഈ ഒരു വാഷിംഗ് മെഷീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 1400 RPM സ്പീഡിലാണ് റൊട്ടേറ്റ് ചെയ്യുന്നത്. ഈ ഒരു വാഷിംഗ് മെഷീന് 3 വാഷിംഗ് പ്രോഗ്രാമുകളാണുള്ളത്. ഈ ഒരു വാഷിംഗ് മെഷീനകത്ത് കോളർ സ്ക്രബ്ബറുകളുണ്ട്. ഈ ഒരു വാഷിംഗ് മെഷീനകത്ത് റൊട്ടേഷൻ റോളിംഗ് വീലുകളുണ്ട്. ഹൈ ക്വാളിറ്റി മോട്ടറുകളാണ് ഇതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്നത്. ഈ ഒരു വാഷിംഗ് മെഷീന് 2 വർഷം ഫുൾ വാറണ്ടിയും 5 വർഷം മോട്ടോർ വാറണ്ടിയുമാണ് വന്നിരിക്കുന്നത്. ഈ വാഷിംഗ് മെഷീനകത്ത് നമുക്ക് ഉരുട്ടാൻ പറ്റുന്ന രീതിയിലുള്ള വീലുകൾ ഉണ്ട്. ഈ ഒരു വാഷിംഗ് മെഷീൻ്റെ ഏകദേശം വില എന്ന് പറഞ്ഞാൽ 11,000 രൂപയാണ്. ധൈര്യമായിട്ട് വാങ്ങിക്കാൻ കഴിയുന്ന നല്ല ഒരു വാഷിംഗ് മെഷീനാണ് വേർപൂളിൻ്റെ ഈ ഒരു വാഷിംഗ് മെഷീൻ എന്ന് പറയുന്നത്. ഇനി ഏറ്റവും ബെസ്റ്റായിട്ടുള്ള വാഷിംഗ് മെഷീനുകളുടെ കൂട്ടത്തിൽ നമ്മൾ രണ്ടാമതായി പറയുന്നത് സാംസങ് ആണ്. സാംസങ്ങിൻ്റെ 7.5 kg 5 സ്റ്റാർ വാഷിംഗ് മെഷീനുകളാണ് ഇവ. ഇതിൻ്റെ തന്നെ 7 kg വരുന്നുണ്ട്, 8 kgയുടെയും വരുന്നുണ്ട്. നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് ആ ഒരു ഏതാണെന്ന് വെച്ചാൽ സെലക്ട് ചെയ്തെടുക്കാവുന്നതാണ്. ഇതിൻ്റെ കപ്പാസിറ്റി കൂടിയെന്നും പറഞ്ഞോ കുറഞ്ഞെന്നും പറഞ്ഞോ ഇവയുടെ ക്വാളിറ്റിക്ക് അത് വ്യത്യാസം വരുന്നില്ല. ഈ ഒരു വാഷിംഗ് മെഷീൻ 1300 RPM-ലാണ് റൊട്ടേറ്റ് ചെയ്യുന്നത്. വ്യത്യസ്തമായിട്ടുള്ള 4 വാഷിംഗ് പ്രോഗ്രാമുകൾ ഈ ഒരു വാഷിംഗ് മെഷീനകത്ത് വരുന്നുണ്ട്. ഈ ഒരു വാഷിംഗ് മെഷീനകത്തും വീലുകൾ കണക്റ്റഡ് ആണ്. അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി വെക്കുവാൻ വേണ്ടി പെർഫെക്റ്റ് ആണ്. ഈ ഒരു വാഷിംഗ് മെഷീനകത്ത് ഡബിൾ സ്ട്രോങ് പൾസറേറ്ററുകളാണ് വന്നിരിക്കുന്നത്. അതേപോലെ തന്നെ ഈ ഒരു വാഷിംഗ് മെഷീനകത്ത് എലി കയറാതിരിക്കാനുള്ള റാറ്റ് പ്രൊട്ടക്ഷൻ കൊടുത്തിട്ടുണ്ടെന്നാണ് ഈ ഒരു കമ്പനി അവകാശപ്പെടുന്നത്. ഈ ഒരു വാഷിംഗ് മെഷീന് 2 വർഷമാണ് വാറണ്ടി. ഈ ഒരു വാഷിംഗ് മെഷീന് 5 വർഷമാണ് മോട്ടോർ വാറണ്ടി എന്ന് പറയുന്നത്. ഈ ഒരു വാഷിംഗ് മെഷീന് ഏകദേശം 10,000-നും 11,000 രൂപയ്ക്കും ഇടയ്ക്കാണ് വില വരുന്നത്. ഇനി ഏറ്റവും ബെസ്റ്റായിട്ടുള്ള സെമി ഓട്ടോമാറ്റിക് വാഷിംഗ് മെഷീനുകളുടെ കൂട്ടത്തിൽ നമ്മൾ ഒന്നാമതായിട്ട് ഉൾപ്പെടുത്തിയിരിക്കുന്നത് LG ആണ്. LGയുടെ 7.5 kg 5 സ്റ്റാർ സെമി ഓട്ടോമാറ്റിക് വാഷിംഗ് മെഷീനുകളാണ് ഇവ. ഈ ഒരു വാഷിംഗ് മെഷീനും 1400 RPM-ലാണ് റൊട്ടേറ്റ് ചെയ്യുന്നത്. ഈ ഒരു വാഷിംഗ് മെഷീനും 4 വ്യത്യസ്തമായിട്ടുള്ള വാഷ് ഓപ്ഷനുകളാണ് ഉള്ളത്. ഈ മെഷീനകത്തും റാറ്റ് എവേ പ്രൊട്ടക്ഷൻ എന്ന് പറയുന്ന സംഭവമുണ്ട്. എലി കയറാത്ത രീതിയിലാണ് അവർ മാനുഫാക്ചർ ചെയ്തിരിക്കുന്നത് എന്നാണ് പറയുന്നത്. പക്ഷേ ഈ LG ആണെങ്കിലും സാംസങ്ങിനകത്താണെങ്കിലും റാറ്റ് എവേ പ്രൊട്ടക്ഷൻ ഉണ്ട്. പക്ഷേ ഈ വാഷിംഗ് മെഷീനകത്തെല്ലാം എലി കയറുന്നുണ്ട് എന്നുള്ളതാണ് സത്യം. ഈ ഒരു വെറും പ്ലാസ്റ്റിക്കിൻ്റെ ഒരു കവറാണ് എലി കയറാതിരിക്കാൻ വേണ്ടി വെച്ചിരിക്കുന്നത്. ഈ ഒരു കവർ എലി കരണ്ടിട്ട് അതിനകത്ത് നമ്മുടെ നാട്ടിലെ എലികളൊക്കെ കയറുന്നുണ്ട്. ഒരുപാട് കംപ്ലൈൻറ്റുകൾ ഇങ്ങനെ എലി കയറിയ ഈ വാഷിംഗ് മെഷീനകത്തും വരുന്നുണ്ട്. അതേപോലെ തന്നെ ഈ ഒരു വാഷിംഗ് മെഷീനകത്തും കോളർ സ്ക്രബ്ബറുകൾ വരുന്നുണ്ട്. അതേപോലെ തന്നെ ഈ വാഷിംഗ് മെഷീനകത്ത് റോളർ പൾസറേറ്ററാണ് വന്നിരിക്കുന്നത്. ഇവിടെ ഈ ഒരു റൊട്ടേറ്റ് ചെയ്യുന്ന പൾസറേറ്ററിനകത്ത് വീലുകൾ 3 വീലുകളുണ്ട്. ഈ വീലുകൾ നമ്മൾ തുണികളോടൊപ്പം കറങ്ങി തുണിയിലെ അഴുക്ക് വളരെ പെട്ടെന്ന് തന്നെ അലിയിച്ച് കളയാൻ സാധിക്കുന്നു. അതേപോലെ തന്നെ ഈ ഒരു വാഷിംഗ് മെഷീനും 2 വർഷമാണ് ഫുൾ വാറണ്ടി, 5 വർഷമാണ് മോട്ടോർ വാറണ്ടി. നമ്മൾ പറഞ്ഞ എല്ലാ വാഷിംഗ് മെഷീൻ്റെ വാറണ്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതേപോലെ തന്നെയാണ്. ഈ ഒരു വാഷിംഗ് മെഷീൻ്റെ വിലയും ഏകദേശം 11,000 രൂപയ്ക്ക് അടുത്താണ് വരുന്നത്. ഈ ഒരു മെഷീൻ്റെയും ലിങ്ക് നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കിടക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടപ്പെട്ടത് എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് സെലക്ട് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ നമ്മൾ വലിയ വിശദമായ വിവരങ്ങൾ പറഞ്ഞ് വലിച്ചു നീട്ടാൻ വേണ്ടി ശ്രമിച്ചിട്ടില്ല. വീഡിയോ ചുരുക്കുവാൻ വേണ്ടി ഇവിടെ അത്യാവശ്യ ഡീറ്റെയിൽസ് മാത്രമേ നൽകിയിട്ടുള്ളൂ. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഉപകാരപ്പെട്ടെങ്കിൽ ദയവേത് നമ്മളുടെ ഈ ഒരു ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കുക. നമ്മൾ ഈ പറഞ്ഞ കൂട്ടത്തിൽ ഈ വേർപൂൾ, LG, സാംസങ് മുതലായവ നമുക്ക് കണ്ണുടച്ച് വാങ്ങിക്കാവുന്ന സെമി ഓട്ടോമാറ്റിക് വാഷിംഗ് മെഷീൻ ബ്രാൻഡുകളാണ്. അതിനകത്ത് നമുക്ക് പേടിക്കേണ്ട ആവശ്യമില്ല. ഇതോടുകൂടി ഈ ഒരു വീഡിയോ അവസാനിച്ചിരിക്കുകയാണ്. താങ്ക് യു ഫോർ വാച്ചിങ് മൈ വീഡിയോ.